ഹലോ ഫ്രണ്ട്സ്, ഹെൽത്തീസ് ആൻഡ് ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഉരുക്ക് വെളിച്ചെണ്ണയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. വെളിച്ചെണ്ണ ഒരു സൂപ്പർ ഫുഡാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് പല വിധത്തിൽ ഗുണം ചെയ്യും. ആരോഗ്യകരമായ പൂരിത കൊഴുപ്പിൻ്റെ മികച്ച ഉറവിടമാണ് ഈ എണ്ണ. ഇതിലെ 90% ഫാറ്റി ആസിഡുകളും പൂരിതമാണ്. സ്വാഭാവിക പൂരിത കൊഴുപ്പുകൾ നിങ്ങളുടെ ശരീരത്തിൽ HDL അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുമെന്ന് പല വിദഗ്ധരും വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാത്ത വെളിച്ചെണ്ണ ഉപയോഗിച്ചുള്ള അവിശ്വസനീയമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ കൂടി നോക്കാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻ്റ് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൈറോയ്ഡ് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. നിങ്ങൾക്കിത് ചിലപ്പോൾ അവിശ്വസനീയമായി തോന്നിയേക്കാം, പക്ഷേ വെളിച്ചെണ്ണയ്ക്ക് നിങ്ങളുടെ തൈറോയ്ഡ് പ്രവർത്തനത്തെ പിന്തുണയ്ക്കാൻ കഴിയും. വെളിച്ചെണ്ണയിലെ ഫാറ്റി ആസിഡുകൾ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കും. അതിനാൽ ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്ക് ഇത് നല്ലതാണ്. കൂടാതെ ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഹൈപ്പോതൈറോയിഡിസം ബാധിച്ച ആളുകൾ അഭിമുഖീകരിക്കുന്ന രണ്ട് സാധാരണ പ്രശ്നങ്ങളാണ് മെറ്റബോളിസം കുറയുന്നതും ശരീരഭാരം വർദ്ധിക്കുന്നതും എന്നത് ഇതോടൊപ്പം കൂട്ടിവായിക്കേണ്ടതുണ്ട്. തൈറോയ്ഡ് പ്രശ്നങ്ങൾക്ക് വിദഗ്ധർ ദിവസവും 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ വെർജിൻ അല്ലെങ്കിൽ എക്സ്ട്രാ വെർജിൻ വെളിച്ചെണ്ണ കഴിക്കാൻ നിർദ്ദേശിക്കുന്നു. വായുടെ ആരോഗ്യത്തിന് നല്ലതാണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് വായു കുൽക്കുഴിയുന്നത് വായുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വളരെ ഫലപ്രദമാണെന്ന് കണക്കാക്കപ്പെടുന്നു. വെളിച്ചെണ്ണ വായിലെ മോശകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കാനും വായുനാറ്റം, പല്ല് നശിക്കൽ, ക്യാവിറ്റി, മോണരോഗം, മോണപ്പഴുപ്പ് എന്നിവ തടയാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ആയുർവേദവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും എണ്ണ കൊണ്ട് കുൽക്കുഴിയുന്നത് നിങ്ങളുടെ വായിൽ നിന്ന് മോശം ബാക്ടീരിയകളെ നീക്കം ചെയ്യാനും വായുടെ ശുചിത്വം പ്രോത്സാഹിപ്പിക്കാനും ഇടയാക്കുന്നു. 1 ടേബിൾ സ്പൂൺ ഉരുക്ക് വെളിച്ചെണ്ണ എടുത്ത് 15 മിനിറ്റ് വായിൽ കുൽക്കുഴിയുക. പല്ല് തേക്കുന്നതിന് മുൻപ് ദിവസവും ഇത് ചെയ്യുക. ദിവസവും ഓണയിൽ കുറച്ച് തുള്ളി വെളിച്ചെണ്ണ പുരട്ടി മസാജ് ചെയ്യുന്നതും നല്ലതാണ്. ഓർമ്മശക്തി മെച്ചപ്പെടുത്തുന്നു. വെളിച്ചെണ്ണയിലെ ഇടത്തരം ചെയിൻ ഡ്രൈ ഗ്ലിസറൈഡുകൾ തലച്ചോറിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ഓർമ്മശക്തി, പെരുമാറ്റം, മാനസിക കഴിവുകൾ എന്നിവ കുറയ്ക്കുന്നതിന് കാരണമാകുന്ന മാറ്റാനാവാത്തതും അപകടകരവുമായ മസ്തിഷ്ക രോഗമായ അൽഷിമസ് രോഗത്തെ തടയാനോ കാലതാമസം വരുത്താനോ കഴിയും. അൽഷിമസ് രോഗം ഉൾപ്പെടെയുള്ള ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങളിലൊന്നായ ബീറ്റ അമിലോയ്ഡ് പെപ്റ്റൈഡുകളുടെ ഫലങ്ങൾ വെളിച്ചെണ്ണ ദുർബലമാക്കുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 1 മുതൽ 2 ടേബിൾ സ്പൂൺ ജൈവമോ അല്ലെങ്കിൽ കോൾഡ് പ്രസ്ഡ് ഉരുക്ക് വെളിച്ചെണ്ണയോ കഴിക്കുന്നത് ഗുണം ചെയ്തേക്കാം. കരപ്പൻ മാറാൻ സഹായിക്കുന്നു. വർഷങ്ങളായി വെളിച്ചെണ്ണ കരപ്പൻ എന്ന് വിളിക്കുന്ന എക്സീമ അല്ലെങ്കിൽ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. ഇത് വരണ്ട ചർമ്മത്തിൽ പാടുകൾ, പൊരിച്ചിൽ, ചുവന്ന തടുപ്പ്, ചർമ്മം പൊളിഞ്ഞിളകൾ, വീക്കം തുടങ്ങിയവയ്ക്ക് കാരണമാകുന്ന ഒരു വിട്ടുമാറാത്ത ചർമ്മാവസ്ഥയാണ്. വെളിച്ചെണ്ണയിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യം പുനഃസ്ഥാപിക്കുന്നതിനും കേടായ ചർമ്മത്തെ സുഖപ്പെടുത്താനും വടുക്കൾ രൂപപ്പെടുന്നത് തടയാനും സഹായിക്കുന്നു. കരപ്പൻ ചികിത്സിക്കാൻ പ്രശ്നം ബാധിച്ച ചർമ്മത്തിൽ 1 ദിവസം 3 അല്ലെങ്കിൽ 4 തവണ ഉരുക്ക് വെളിച്ചെണ്ണ പുരട്ടുക. കൂടാതെ നിങ്ങൾക്ക് ദിവസം 1 മുതൽ 2 ടേബിൾ സ്പൂൺ ഉരുക്ക് വെളിച്ചെണ്ണ കഴിക്കുകയും ചെയ്യാം. പയ്യൽ സുഖപ്പെടുത്തുന്നു. നിങ്ങളുടെ മലദ്വാരത്തിലും താഴത്തെ മലാശയത്തിലുമുള്ള വീർത്ത സിരകളാണ് ഹെമറോയിഡുകൾ എന്നറിയപ്പെടുന്ന പൈൽസ്. വെളിച്ചെണ്ണയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് വീക്കമുള്ള സിരകളെ ശമിപ്പിക്കാനും ദ്രുതരോഗശാന്തിയെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. കൂടാതെ വെളിച്ചെണ്ണ ഒരു പ്രകൃതിദത്ത ലാക്സേറ്റീവ് ഘടകമാണ്. ഇത് പൈൽസിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നായ മലബന്ധത്തിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കും. നിങ്ങളുടെ മലവിസർജനം നിയന്ത്രിക്കുന്നതിന് 1 മുതൽ 2 ടീസ്പൂൺ എക്സ്ട്രാ വെർജിൻ വെളിച്ചെണ്ണ കഴിക്കുക. ഓരോ മലവിസർജനത്തിന് ശേഷം ഹെമറോയിഡിൽ എണ്ണ പുരട്ടുക. അതിലൂടെ വേദനയും വീക്കവും കുറയ്ക്കാം. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ഉരുക്ക് വെളിച്ചെണ്ണയെ 100% നമുക്ക് വിശ്വസിക്കാം. ഇത് ക്യാൻസറിനെതിരെയുള്ള രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ഉരുക്ക് വെളിച്ചെണ്ണ മുന്നിലാണ്. ഇതിലടങ്ങിയിട്ടുള്ള ലോറിക് ആസിഡാണ് ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്.
പ്രമേഹം നിയന്ത്രിക്കുന്നു. ഉരുക്ക് വെളിച്ചെണ്ണ മുതിർന്നവരിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ഉപയോഗം ത്വരിതപ്പെടുത്തുകയും ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ പ്രമേഹം നിയന്ത്രിക്കുന്നതിനുള്ള ഉത്തമ ഉപാധിയാണ്. സാധാരണ ഹൃദ്രോഗബാധയ്ക്ക് കാരണമാകുന്ന ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയത്തെ സംരക്ഷിക്കുന്ന നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാനും ഉരുക്ക് വെളിച്ചെണ്ണ സഹായിക്കുന്നു. വരണ്ട ചർമ്മമുള്ളവർ ആഴ്ചയിൽ 2 ദിവസം ഉരുക്ക് വെളിച്ചെണ്ണ കൊണ്ട് മസാജ് ചെയ്യുന്നത് വരണ്ട ചർമ്മം അകറ്റാൻ സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളാണ് ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. മിക്കവർക്കും ഇത് ഉരുക്കിയെടുക്കാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി അതുകൂടെ നോക്കാം. 2-3 ചിരവിയ തേങ്ങയിൽ നിന്നും അതിൻ്റെ പാലെടുക്കുക. ചെറു ചൂടുവെള്ളത്തിൽ അരക്കുകയാണെങ്കിൽ നമുക്ക് നന്നായി പാൽ ലഭിക്കും. നന്നായി പിഴിഞ്ഞെടുത്ത 1-ാം പാലും 2-ാം പാലും 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. ശേഷം ചെറുതീയിൽ ഈ പാൽ തിളപ്പിച്ചെടുക്കുക. വെള്ളം മുഴുവൻ വറ്റുന്നവരെ നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി വറ്റി വരുമ്പോൾ വെളിച്ചെണ്ണ ഇളകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വെളിച്ചെണ്ണയുടെ പിണ്ടി പൂഴി പോലെ തരിതരിപ്പാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ശേഷം തീ അണച്ച് ഇത് ആറുവാൻ വെക്കുക. നേരിയ തുണി കൊണ്ട് അരിച്ച് വെളിച്ചെണ്ണ വേർതിരിച്ചെടുത്ത് അടപ്പുള്ള ഒരു പാത്രത്തിൽ ഒഴിച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉരുക്ക് വെളിച്ചെണ്ണയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും അത് തയ്യാറാക്കുന്ന രീതിയും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.